शुक्लांबरधरं विष्णु शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये। Chicken, Ezzo!
ആരാണ് മകളെ നീ? ഞാൻ തെക്കൻ വംശത്തിന്റെ പടത്തലവൻ ഇരവിപ്പിള്ളയുടെ പത്നിയാണ്. ആരാണ് നിന്നെ പിന്തുടർന്നത്? എന്തിനവർ നിന്നെ ഉപദ്രവിക്കാൻ വന്നു? തെക്കൻ ദേശത്തെയും നാടുവാഴിയെയും യുദ്ധത്തിൽ ജയിച്ചത് എന്റെ ഭർത്താവായിരുന്നു. അദ്ദേഹത്തെ പതിയിരുന്ന ശത്രുപാളയത്തിലുള്ളവർ വെട്ടി വീഴ്ത്തി പെടഞ്ഞു മരിച്ച എന്റെ ഭർത്താവിന്റെ ദേഹം തിന്നു. അവര് എന്നെയും വലിച്ചെഴുന്നേപ്പിച്ച് വെട്ടാൻ ഒരുങ്ങിയപ്പോ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോന്നതാ. ഞാൻ കൂടി മരിച്ച പറക്കം മുറ്റാത്ത എന്റെ മക്കൾക്ക് ആരും ഇല്ലാതാകും. അതുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടു പോന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാനോട് പെടഞ്ഞു വീണ് മരിച്ചേനെ. ഇട്ടിട്ട് പോന്നതുകൊണ്ട് എന്റെ ഭർത്താവിന്റെ ആത്മാവ് എന്നോട് പൊറുക്കില്ലച്ചോ. മനപ്രയാസമുണ്ടെങ്കിലും നീ എന്തായി പറയുന്നത്? നീ രക്ഷപ്പെട്ടു പോകുന്നതിൽ നിന്റെ ഭർത്താവിന് സന്തോഷമേ ഉണ്ടോ? ശത്രുപാളയത്തിലുള്ളവന് ചതിവിലൂടെ മാത്രമേ ധീരയോദ്ധാവായ നിന്റെ ഭർത്താവിനെ വെട്ടിവീഴ്ത്താൻ കഴിയൂ. ഒന്നറിയുക നീ, ധീരന്മാർക്ക് ഒരിക്കൽ മാത്രമേ മരിക്കാൻ കഴിയൂ. ഭീരുക്കളായ ശത്രുക്കൾ നിന്റെ ഭർത്താവിന്റെ മുമ്പിൽ പലവട്ടം മരിച്ചിരിക്കുന്നു. നിന്നെയും നിന്റെ മക്കളെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കും. നീ നിന്റെ മക്കളുടെ അടുത്തേക്ക് പോയിക്കോളൂ. നിന്റെ മക്കൾ അവരുടെ അച്ഛനേക്കാൾ വലിയ യോദ്ധാക്കളായി വരും. മാതൃരാജ്യത്തെ അവർ അമ്മയെന്ന പോലെ പരിപാലിക്കും. ആ മക്കളെ ഓർത്ത് നീയും ഈ രാജ്യവും അഭിമാനിക്കും. എന്റെ മോള് വന്നോ? പോയിട്ട് ഇത്ര വേഗം വന്നോ? ഊവമ്മേ, അതും ഇതുമൊക്കെ ചെയ്തത് മതി, ഇനി കുറച്ചു നേരം വെറുതെ ഇരിക്കേ. അയ്യോ, ഞാൻ മറന്നുപോയി, അമ്മയ്ക്ക് കുളിക്കാനും വീട്ടാവശ്യത്തിനുള്ള വെള്ളവും കോരി വെച്ചിട്ട് വരാം. ഈ പെങ്കൊച്ചിന്റെ ഒരു കാര്യം വിശ്രമമെന്ന് പറഞ്ഞതില്ല. സ്ത്രീ അടയാളം പുരുഷ ലക്ഷണം എന്ന് പറഞ്ഞതുപോലെയാ നീലിയുടെ പ്രകൃതം. ഒറ്റ നടക്ക് രണ്ട് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എത്തിച്ചിരിക്കും. വെള്ളം കോരാൻ വന്നിട്ട് നാട്ടുവിശേഷം പറഞ്ഞ് നിക്ക നിങ്ങള്? പിന്നല്ലാതെ, ഒരു നേരം പോക്കും ഇളവും ഒക്കെ വേണ്ടേ മനുഷ്യന്? വേണം വേണം, എന്നാ ഞാൻ വെള്ളം കോരട്ടെ. മടുപ്പും കിതപ്പൊന്നും ഇല്ലേടി പെണ്ണേ? പണിയെടുക്കുമ്പോ എനിക്ക് ഒരു മടുപ്പും ഇല്ല, ചുമ്മാ ഇരുന്നാലാ ഓരോരോ ചിന്തകളും മടുപ്പും. നിങ്ങളുടെ കലവും കൂടി ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കേ, ഞാൻ കോരിത്തരാം. എനക്ക് പുണ്യം കിട്ടും, വെള്ളം വലിച്ച് പൊക്കി പൊക്കി എന്റെ കൈ അനക്കാൻ മേലെ. എല്ലാരുടെ കലവും നിറച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ പോണു.
കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം ശ്രീകൃഷ്ണായ നമ. ഗുരുവായൂരപ്പാശരണം. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം കേശവായ നമ. ഓം നാരായണായ നമ. ഓം മാധവായ നമ. ഓം മധുസൂദനായ നമ. ഓം ത്രിവിക്രമായ നമ. ഓം വാമനായ നമ. ഓം ശ്രീധരായ നമ. ഓം ഋഷീകേശായ നമ. ഓം പത്മനാഭായ നമ. കൃഷ്ണ ഗുരുവായൂരപ്പ. രാജാതിരാജായ പ്രസഖ്യ സാഹിനേ നമോ വയം വൈ ശ്രവണായ കുർമഹേ. സമേ കാമാൻ കാമകാമായ മഹ്യം. കാമേശ്വരോ വൈശ്രവണോധാതു കുബേരായ വൈശ്രവണായ മഹാരാജായ നമ. കർപ്പൂര നീരാഞ്ജനം സമർപ്പയാമി. ഭഗവാനെ ഗുരുവായൂരപ്പാശ. കുട്ടിക്കും ചന്ദനം കൊടുത്തോളൂ. കുഞ്ഞൂസേപ്പ്, എന്നാച്ചോ? നമുക്ക് കുറച്ച് പടവലങ്ങയുടെ വിത്ത് സംഘടിപ്പിക്കണം. എന്നാത്തിനാച്ചോ? നമ്മുടെ തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ച എന്നാ രസമായിരിക്കും. ഉള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ച ചീരയും വഴുതിണങ്ങിയ വെണ്ടയ്ക്കും ഒക്കെ ഓരോരുത്തരും കൊണ്ടുപോയി. അതും ചുമ്മാതെ രാപ്പകല് വെള്ളം കോരാ ഞാനും, അതനുഭവിക്കാൻ മറ്റുള്ളവരും. എടാ ഉവേ, ഇത് മുഴുവനും നീ തന്നെ കഴിച്ചു തീർക്കാൻ പോയാ നിന്റെ തടി ഇപ്പോഴത്തേന് നാലിരട്ടി ഇഞ്ഞു പോരും. അതുകൊണ്ട് ഇല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇല്ലാത്തവനല്ലേ ഞാൻ? എനിക്കാരും തരുന്നില്ലല്ലോ. അത് മനസ്ഥിതി നന്നായ എല്ലാം നന്നാവും. ആ, നമ്മുടെ കൃഷിപ്പണി നോക്കാൻ ഒരാളെ കണ്ടെത്തണം. ആ, അതെന്തായാലും നന്നായി. ഇടയ്ക്കിടെയുള്ള ഏർമാടത്തിലുള്ള താമസത്തിൽ നിന്നും ഒരു മോചനവും കിട്ടുമല്ലോ. എന്താ ലക്ഷ്മിക്കുട്ടിയെ, ഭഗവാനെ തൊഴുതിട്ട് വരുന്ന വഴിയാണോ? എന്നിട്ട് ഭഗവാൻ എന്തു പറഞ്ഞു? എന്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരാമെന്നാ പറഞ്ഞത്. അതെയോ? ഞങ്ങൾ അച്ഛന്റെ പുതിയ വീട്ടിലേക്ക് വരികയായിരുന്നു. അതിലെ വന്ന് പൂ തന്നിട്ടേ പോവുള്ളൂ. ഇവൾക്ക് ഒരേ വാശി. അങ്ങനെ സ്നേഹമുള്ളൂ അല്ലേ മോളെ? അപ്പൊ എനിക്കൊന്നുമില്ലേ? നിനക്ക് ലക്ഷ്മിക്കുട്ടിയുടെ കല്യാണത്തിന് ഒരു ഊണം. ഊണെങ്കി ഊണ്. മിടുക്കി. എന്നും ഇങ്ങനെ എനിക്ക് പൂക്കൾ സമ്മാനിക്കുന്ന നിനക്ക് ഞാൻ എന്നത് തരും എന്റെ ലക്ഷ്മിക്കുട്ടിയെ? എന്റെ അച്ഛൻ എത്രയും പെട്ടെന്ന് തിരികെ വരണമേ എന്ന് അച്ഛൻ പ്രാർത്ഥിച്ചാ മതി. ഹ്മ്.
അതിനുവേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. വരും, ഒരു ദിവസം ലക്ഷ്മിക്കുട്ടിയുടെ അച്ഛൻ വരും. ഞങ്ങൾ നടന്നോട്ടെ അച്ചോ? എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. വാ മോളെ. അച്ചോ പോവാണേ. ആയിക്കോട്ടെ, ചെല്ലു മോളെ. അതെ അച്ചോ, ആ കുട്ടിയുടെ പിതാവുണ്ടല്ലോ, യുദ്ധത്തിന് പോയി വീരമൃത്യു വരിച്ചെന്നാ എല്ലാരും പറയുന്നത്. പിന്നെ എങ്ങനെ തിരിച്ചു വരാനാ? നിങ്ങളിൽ ആരാണ് വലിയവനെന്ന് ഒരിക്കലും ഒരു ചിന്തയും ഉണ്ടാവാൻ പാടില്ല. ചടയൻ എൻ്റെ അരുമശിഷ്യനും നാഥൻ എൻ്റെ മകനുമാണെങ്കിലും രണ്ടുപേരും എനിക്ക് മക്കൾ തന്നെയാണ്. ഈ താളിയോലകളും ചെമ്പോലകളും ദുർമന്ത്രവാദത്തിനും ധനാഗമനത്തിനും വശീകരണത്തിനും വേണ്ടി മാത്രമുള്ളതാണ്. ഇവ നശിക്കാതെ സൂക്ഷിക്കുകയേ വേണ്ടു. നിങ്ങളിവ ഒരിക്കലും പഠിക്കുകയോ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയോ അരുത്. കാരണം ഇവയിൽ പറഞ്ഞിരിക്കുന്ന ആഭിചാരങ്ങൾക്കും ബലികർമ്മങ്ങൾക്കും കന്യകമാരെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതും നിങ്ങൾ പഠിച്ചിട്ടുള്ളതും അധികക്കൂറും സത്കർമ്മ മന്ത്രങ്ങളും ചികിത്സയും ചികിത്സാവിധികളുമാണ്. അത് ലോക നന്മയ്ക്കായി വേദനിക്കുന്ന മനുഷ്യരാശിക്കായി ഉപയോഗിക്കണം. അങ്ങയുടെ ആഗ്രഹം പോലെ തന്നെ ഗുരുനാഥ. അച്ഛാ, ഒരിക്കലും അങ്ങ് പഠിക്കരുതെന്ന് പറഞ്ഞവ പഠിക്കുകയോ ദുർമന്ത്രവാദത്തിൻ്റെയും തിന്മയുടെയും വഴിയെ ഞങ്ങൾ സഞ്ചരിക്കുകയുമില്ല. നല്ലത്, നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ താളിയോല ഗ്രന്ഥങ്ങൾ ഇവിടെ സൂക്ഷിച്ചാൽ മതിയോ ഗുരുവേ? ഇവ നശിപ്പിച്ചു കളയുവാൻ നമുക്ക് അവകാശമില്ല. വരും തലമുറകൾക്ക് ഇവയെപ്പറ്റി അറിയുവാനും ഇങ്ങനെയുള്ള മന്ത്രതന്ത്രങ്ങൾ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിക്കാനും ഒക്കെയായി ഇവ
വളരെ ഭദ്രമായി സൂക്ഷിച്ചു തന്നെ വെക്കണം. അതിനു പറ്റിയ ഒരിടം കണ്ടെത്തിയാൽ അവിടെ ഏൽപ്പിക്കുമായിരുന്നു ഞാൻ. നാളെ ഞാൻ ഊരു ചുറ്റലിന് ഇറങ്ങുന്നുണ്ട്. ചടയൻ ഇവിടെ ഇരുന്ന് ഉണങ്ങിയ മരുന്നുകൾ പൊടിച്ച് തെള്ളിക്കുഴിച്ച് നീറ്റിയെടുക്കണം. ആ ശരി ഗുരുവേ. ആ നാഥൻ നമ്മെ അനുഗമിക്കണം. ഊരു ചുറ്റലിനിടയിൽ പഴയ ഒന്ന് രണ്ട് പരിചയക്കാരായ മാന്ത്രികരെ സന്ദർശിക്കുന്നുണ്ട്. അവരിൽ ആർക്കെങ്കിലും ഇവ സൂക്ഷിക്കാൻ കഴിയുമോ എന്ന് തിരക്കുകയും ചെയ്യാം. നല്ല പനങ്കൊല പോലത്തെ മുടിയ, ഇച്ചിരി എണ്ണയൊക്കെ പുരട്ടി കോതി വിടർത്തിക്കൊണ്ട് നടന്നില്ലേ, ഒക്കെ പൊഴിഞ്ഞ് പക്കിത്തൂത്തായി മാറും. ഇനി കൊണ്ടാ, ഞാൻ കോതി വിടർത്തി ചെട കളഞ്ഞു തരാം. ഏയ്, ഞാൻ ഉദ്ദേശിച്ചത്രയും ചെടയും കായും ഒന്നും ഇല്ല എൻ്റെ മോളെ തലയിൽ. നല്ല സുന്ദര മുടിയ, എന്നാലും ദിവസത്തിൽ ഒരിക്കലെങ്കിലും തലയിൽ വിരലോടണം. അമ്മ ഇങ്ങനെ വിരലോടിക്കുമ്പോ നല്ല സുഖം. എന്റെ അമ്മയുടെ മടിയിൽ കിടക്കുന്ന പോലെ. അതെയോ, എന്റെ മോൾ ഈ അമ്മയുടെ മടിയിലേക്ക് കിടന്നു. വാ വാ. പുഴയെ കുളിക്കാൻ പോകുമ്പോൾ മോക്കമ്മ നല്ല കുറുന്തോട്ടിത്താളി പറിച്ചു തരാം. പുഴയിലെ കല്ലിൽ തേച്ച് അരച്ച് ശരിക്കങ്ങ് തേച്ച് പിടിപ്പിക്കണം. നല്ല തണുപ്പ് കിട്ടും, മുടിക്ക് നല്ല വാസനയും നിറവും കിട്ടും. അയ്യോ, ഇതെന്താ മോളെ എൻ്റെ തലയിൽ? എന്റെ ദൈവമേ, എന്താ ഇത്? അയ്യോ, തലയിൽ ഏതാണ്ട് ആണി പോലൊന്ന് തറച്ചിരിക്കുന്നു. എനിക്ക് വേദന എടുക്കുന്നില്ലടി മോളെ. ചെറുതായിട്ട്. ഇതങ്ങനെ തലയെ കൊണ്ടു? വിറക് വെട്ടാൻ പോയപ്പോ കമ്പൊരെണ്ണം കൊണ്ടായിരുന്നു, അതായിരിക്കും. എന്റെ ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യും? മോളെ, ഞാൻ ഇത് വലിച്ചൂരി തരട്ടെ? ഉരട്ടെ മോളെ. വേദനിക്കുന്നുണ്ടോ മോളെ?